നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഭാസ്കരൻ മാഷ്ടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുമ്പോൾ അനന്തപുരിക്ക് മാഷ് കുറേ കൂടി പ്രിയപ്പെട്ടവനാവുകയാണ്. കവി, ഗാനരചയിതാവ്, ചലച്ചിത്ര സംവിധായകൻ, നടൻ, സംഘാടകൻ തുടങ്ങിയ നിലകളിലെല്ലാം മലയാളിയുടെ മനസ്സിൽ, ലോകത്തെല്ലാമുള്ള മലയാളിയുടെ മനസ്സിൽ ഇടം പിടിക്കുകയും ഗ്രാമീണ ചാരുതയാർന്ന വരികളാൽ നമ്മുടെ ഹൃദയങ്ങളിൽ ഹൃദയാതുരത്വം ഉണർത്തുകയും ചെയ്ത ഭാസ്കരൻ മാഷ്ടെ പ്രതിമ നിലകൊള്ളുന്നത് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു സ്ഥലത്താണ്. വയലാറിനും ദേവരാജൻ മാസ്റ്റർക്കും ഒപ്പമാണ് ഭാസ്കരൻ മാഷും ഈ വീഥിയിൽ നിലകൊള്ളുന്നത്. ഭാസ്കരൻ മാഷിൻ്റെ ഗാനങ്ങൾ മനോഹരമായി ചിട്ടപ്പെടുത്തിയ ദേവരാജൻ മാഷാണ് ഏറ്റവും അടുത്തുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പൊതു ഇടങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആ പൊതു ഇടങ്ങൾ വീണ്ടെടുക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി നിരവധി പദ്ധതികളാണ് സാംസ്കാരിക വകുപ്പും ചലച്ചിത്ര അക്കാദമിയും രൂപപ്പെടുത്തിയിട്ടുള്ളത്. മേൽവിലാസമില്ലാതെ നമ്മെ വിട്ടുപോയ ഒട്ടേറെ പ്രതിഭകളുണ്ട്. അവരുടെ ജന്മദിനത്തിന് പോലും, ആദരിക്കുന്നതിന് പോലും നമ്മൾ സമയം കാണാറില്ല. ഈ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയുള്ള ഓരോ ആളെയും, അവരുടെ സംഭാവന പുതിയ തലമുറക്ക് അനുഭവവേദ്യമാക്കുന്നതിന് എല്ലാ ജില്ലകളിലും 2 കോടി, 3 കോടി, 4 കോടി, 5 കോടി രൂപ ചെലവിൽ ചെറിയ ചെറിയ ഇടത്തരം സാംസ്കാരിക സ്ഥാപനങ്ങൾ കൂടി അനുബന്ധമായി രൂപപ്പെടുത്തുന്നതിനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. ഈ പ്രതിമ പാളയത്ത് യുദ്ധസ്മാരകത്തിന് സമീപം സ്ഥാപിക്കാനാണ് ആദ്യം തീരുമാനിച്ചത്. ഇപ്പോൾ പ്രതിരോധ വകുപ്പ് യുദ്ധ ടാങ്ക് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞ് അതിന് അനുമതി നിഷേധിച്ചു. തുടർന്ന് അതിനടുത്ത് തന്നെ ബാങ്ക് ഓഫ് ബറോഡയ്ക്ക് മുന്നിലെ സർക്കാർ സ്ഥലത്ത് സ്ഥാപിക്കാൻ തീരുമാനിച്ചു. അവിടെ ബേസ്മെൻ്റ് വരെ നിർമ്മിക്കുകയും ചെയ്തു. അതിന് കോടതി സ്റ്റേ ആയി. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ നേരത്തെ പരാമർശിച്ച LDF ഗവൺമെൻറ് ഉള്ള കാലത്ത് തന്നെ നടന്നു. ഇത്രയും കഴിഞ്ഞപ്പോൾ പിന്നീട് ഭരണം മാറി. പിന്നീടുള്ള 5 വർഷം ആ സ്റ്റേ നീക്കാനോ പ്രതിമ സ്ഥാപിക്കാനോ ഒരു നടപടിയും ഉണ്ടായില്ല. കോഴിക്കോട്ട് പ്രതിമാ നിർമ്മാണം നടക്കുന്നുണ്ടായിരുന്നു, അതും നിലച്ചു. ഇതിനിടെ കോഴിക്കോട് നഗരസഭ പ്രതിമ അവിടെ സ്ഥാപിക്കാനുള്ള ഒരാലോചന നടത്തി, അതിലും തുടർ നടപടിയുണ്ടായില്ല. അങ്ങനെ ഇരിക്കെയാണ് LDF വീണ്ടും അധികാരത്തിൽ വരുന്നതും സഖാവ് AK ബാലൻ്റെ നേതൃത്വത്തിലുള്ള സാംസ്കാരിക വകുപ്പിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതും. പ്രതിമാ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കി മുൻ നിശ്ചയപ്രകാരം തിരുവനന്തപുരത്ത് തന്നെ സ്ഥാപിക്കാൻ നടപടിയും കൈക്കൊണ്ടു. അതാണിപ്പോൾ യാഥാർത്ഥ്യമായത്. ഈ മഹത്തായ കർമ്മം നിർവഹിക്കാനുള്ള ഭാഗ്യം ലഭിച്ചതിൽ ഞാൻ വ്യക്തിപരമായി സന്തോഷിക്കുന്നു.